നമ്മൾ യാത്ര തുടരുവാണ്. വെസ്റ്റ് ഓക്കിലേക്ക് നമ്മളിപ്പോൾ ഒണ്ടാരിയോ ബോർഡറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു കുറച്ച് പോയി കഴിഞ്ഞൊരു 5 മിനിറ്റോളം ട്രാവൽ ചെയ്താൽ ഒണ്ടാരിയോ ബോർഡർ എത്തും. ഈ കാണുന്നതാണ് മാനിറ്റോബ ഒണ്ടാരിയോ ബോർഡർ. ഈ റോഡ് ട്രാൻസ് കാനഡ 1 ആണ്. നമ്മൾ ടൊറൻറ്റോയിൽ കാണുന്ന പോലെ 10 ലൈനൊന്നുമില്ല, അങ്ങോട്ടൊരു ലൈൻ ഇങ്ങോട്ടൊരു ലൈൻ. കോവിഡിൻ്റെ സമയത്ത് നമുക്ക് ഈ ബോർഡർ ക്രോസ് ചെയ്യണമെങ്കിൽ ടെസ്റ്റ് എടുക്കണമായിരുന്നു, പിന്നെ ക്വാറൻറ്റൈൻ ചെയ്യണമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ഒണ്ടാരിയോയിലോട്ടാണ് ട്രാവൽ ചെയ്യണേ. കെനോറ പിന്നെ തണ്ടർ ബേ, അതാണ് ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ഇത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് അറിയത്തില്ല. എല്ലായിടത്തും തന്നെ ഭയങ്കര ഫയർ വാർണിംഗ് തന്നിട്ടുണ്ട്. ഇവിടെയുള്ള കാട്ടിലൊക്കെ തന്നെ നല്ല വൈൽഡ് ഫയർ ഉണ്ടെന്നാണ് കുറച്ച് മുമ്പ് റേഡിയോ പറഞ്ഞത്. അത്യാവശ്യം വളവും ഇറക്കവും കയറ്റവും ഒക്കെയുള്ള വഴികളാണ് കേട്ടോ. വിൻ്ററിലോട് ഉറപ്പായിട്ടും ഇതിലൂടെ ഡ്രൈവ് ചെയ്യാൻ നല്ല പാടായിരിക്കും. ഇപ്പം ട്രാവൽ ചെയ്യുമ്പോൾ നല്ല രസമാണ്, നല്ല ഫണ്ണാണ്. റോഡിന് 2 വശത്തും മലകളും, ഇങ്ങനെ മലകൾ ചെത്തിയെടുത്ത റോഡും. പക്ഷേ വിൻ്ററിൽ ഇതിലെ ട്രക്ക് ഡ്രൈവർമാരൊക്കെ എങ്ങനെ ഡ്രൈവ് ചെയ്യണമെന്ന് എനിക്ക് യാതൊരു ഐഡിയയും കിട്ടാറില്ല. കയറ്റവും ഇറക്കവും വളവും എല്ലാം ഉണ്ട്. ഞങ്ങൾ കെനോറയ്ക്ക് തിരിയുകയാണ് ഇവിടെ നിന്ന്. കെനോറ എത്താറായി. സ്റ്റെഫിന് ആദ്യമായിട്ടാണോ ഒണ്ടാരിയോ മാനിറ്റോബ ബോർഡർ റോഡിൽ കൂടെ ക്രോസ് ചെയ്തത്? ഓക്കെ. ഞാനും ആദ്യമായിട്ടാ ഫ്ലൈറ്റിന് വന്നിട്ടുണ്ട്. നീ വേറെ എവിടെയും ക്രോസ് ചെയ്തിട്ടുണ്ട്? പിന്നെ നമ്മളൊരു ദിവസം ഒണ്ടാരിയോന്ന് ക്യൂബക്ക് പോയിട്ടുണ്ട്. ഓക്കെ. പക്ഷെ ഇത് അടിപൊളി ബോർഡർ ക്രോസിംഗ് ആട്ടോ. നല്ല മലകളും നല്ല ബ്യൂട്ടിഫുൾ ആണ്. റോഡ് വെട്ടിയൊക്കെ റോഡ് റോക്ക് മുറിച്ചിട്ട് അതിനടുത്തൂടെ പോണവര്. ഓ, നമ്മള് ഒരു ബ്രിഡ്ജ് കയറാൻ പോവാട്ടോ. മാനിറ്റോബയിലെ ബ്രിഡ്ജ് ഒന്നും ഇല്ലോ. അവിടെ ഒന്നുമില്ല, മലയില്ല, പിന്നെ ഇങ്ങനെ ബ്രിഡ്ജ്. ഞങ്ങൾ കെനോറ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. ഇഷ്ടംപോലെ ലേക്കും മലയും കുന്നുകളും. യൂട്യൂബിൽ പറയുന്നത് കപ്പലെന്ന് പറയണം. കപ്പലാണോ? ചെറിയ കപ്പല്. ഇന്നസെന്റിന് ഓട്ടോറിക്ഷ പോയപ്പോ ഹെലികോപ്റ്റർ പറയാക്കി. ഓ മൈ ഗോഡ്. ഒരു ഫോഗി ഉണ്ടോ അവിടെ? വൈൽഡ് ഫയർ ഉണ്ട് ഇവിടെ, അതുകൊണ്ടാണ്. ഇടയ്ക്കിടയ്ക്ക് എഴുതി വെച്ചാണ്ടില്ലേ? അല്ല, ഇത്രയും പച്ച ഉള്ളപ്പോഴും എങ്ങനെയാ വൈൽഡ് ഫയർ പിടിക്കാൻ എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല. പച്ച കത്തുന്നുണ്ടല്ലോ, പച്ചക്ക് തീ പിടിക്കുന്നുണ്ട്. ആദ്യമായിട്ടാട്ടോ ഒരു സൈഡില് ഇങ്ങനെ മലയും ഒരു സൈഡില് ലേക്കുമായിട്ട് ഞാൻ ട്രാവൽ ചെയ്യണേ. ഇതാണ് നമ്മുടെ ബെഞ്ചമിൻ സാറ് പറഞ്ഞത് അടിപൊളി വഴിയാണ്. ഒരു ഡ്രോൺ വെച്ച് പറപ്പിക്കുവാണെങ്കിൽ നമുക്ക് സിനിമാറ്റിക് വ്യൂ കിട്ടാനാ. ഡ്രോൺ പറപ്പിക്കാൻ പറ്റത്തില്ല. ഓക്കെ ഓക്കെ. ഞങ്ങൾ വെള്ളത്തിലിറങ്ങാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഇവിടുത്തെ വാഗമൺ ആട്ടോ, അത് കാനഡയിലെ വാഗമൺ പൈൻ ഫോറസ്റ്റൊക്കെ ആയിട്ട് ഞങ്ങൾ വേറെ കുറേ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. കെനോറ ടൗണാണ് അതർ സൈഡിൽ കാണുന്നത്. മൊത്തം ലേക്കുകളും കുഞ്ഞു കുഞ്ഞു ഐലൻഡുകളാണ്.
ഞങ്ങൾ ഫുഡ് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ, ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ്. ടൗൺ പഴയ ടൗണാണ്, പക്ഷെ ഭയങ്കര സ്മോക്കാണ് ഇവിടെ. വൈൽഡ് ഫയർ ഉണ്ടായിട്ട് അവിടെ നോക്കിയാലും ഭയങ്കര നമുക്ക് ശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ സ്മോക്കുണ്ട്. എല്ലായിടത്തും വാങ്ങി വിധിച്ചിട്ടുണ്ട്, ഭയങ്കര വൈൽഡ് ഫയറാണ് ഉള്ളിൽ കാട്ടിക്കൂടെയൊക്കെ. എവിടെ നോക്കിയാലും സ്മോക്ക്. അപ്പോൾ ഇതാണ് ഹസ്കി ദ മസ്കി. കെനോറയിലെ ഒരു മെയിൻ അട്രാക്ഷനാണ്, ഒരു വലിയ മീനിൻ്റെ സ്റ്റാച്യു. ഇത് സോളാർ പവേഡ് ആയിട്ടുള്ളൊരു ഗാർബേജ് ബിന്നാട്ടോ. ഇതെന്നാ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് എന്തിനാണ് ഇതിങ്ങനെ വെച്ചേക്കണേന്ന്. ഇനി കരടിയല്ല വന്ന് തുറക്കാതിരിക്കാനാണോ എന്നറിയത്തില്ല. ഈ കാണുന്നതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന പഴയ പാലത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. പഴയ പാലമൊക്കെ പൊട്ടി പൊളിഞ്ഞു പോയി. ഇവിടെ കെനോറ മുഴുവൻ ചെറിയ ചെറിയ ലേക്സും മുഴുവൻ ഐലൻഡ്സൊക്കെയാണ്. അവിടെ ഒരു ചെറിയ ബോട്ട് രൂപക്കൂട് പോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്നാന്ന് പോയി നോക്കണം. ഒരു പഴയ ബോട്ടാട്ടോ, ഒരു ടക്ക് ബോട്ടാണെന്നാണ് ഇത് വെച്ചേക്കണേ. ചുമ്മാതല്ല രൂപക്കൂടും പണിത് ഉണ്ടാക്കി ഇങ്ങനെ വെച്ചേക്കണേ. പണ്ട് കാലത്ത് കൊടും ഭീകരനായിരുന്നിരുന്ന ഒരു ബോട്ടാണിത്. നമ്മുടെ ട്രെയിൻ ഇവിടെ ഒത്തിരി തടികളുണ്ടായിരുന്നു. അപ്പോൾ തടികളൊക്കെ കായലിക്കോടെ വലിച്ചു കൊണ്ടുവന്നിരുന്ന ബോട്ടാണ്. ടൺ കണക്കിന് തടിയാണ് കായലിക്കോടെ ഈ സാധനം വലിച്ചു വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പണിയെടുത്ത് പുള്ളിക്കാരൻ റിട്ടയറായി ഇപ്പോൾ ഇവിടെ രൂപക്കൂടിലെടുത്ത് വെച്ചേക്കണെയാണ്. ഞങ്ങളിവിടെ ഒരു പാർക്കിൽ വന്ന് ഫുഡ് കഴിക്കുകയാണ്. കാനഡ ഗൂസ് വന്നിട്ട് ഈ പാർക്ക് മുഴുവൻ കൈയടക്കിയേക്കുവാണ്. ഈ പാർക്കിൻ്റെ അപ്പുറം ഒരു ക്യാമ്പിംഗ് ഗ്രൗണ്ടൊക്കെ ഉണ്ട്. നമ്മളതിൻ്റെ അടുത്തേക്ക് ഒത്തിരി പോയി കഴിഞ്ഞാൽ അത് ഓടിച്ചിട്ട് കൊത്തും. കുറേ ഗൂസ് വെള്ളത്തിലേക്ക് കുളിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോണ്ട്, കുളിക്കാനും അതിൻ്റെ ഇര പിടിക്കാനൊക്കെ ആയിട്ട്. താഴെ വെള്ളത്തിൽ ചാടാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ, കുറേ ആൾക്കാർ ചാടുന്നുണ്ട്. വാട്ടർ സ്പോർട്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് കെനോറ നല്ല ബെസ്റ്റ് സ്ഥലമാണ് കേട്ടോ. പിന്നെ ഡ്രൈവ് ചെയ്യാൻ നല്ല രസമുള്ള സ്ഥലമാണ്. ഞങ്ങൾ തണ്ടർ ബേക്ക് പോവാണ്. അവിടെ ചെന്ന് ക്യാമ്പ് ചെയ്യണം, അതാണ് ഞങ്ങളുടെ പ്ലാൻ. അത് പല പല ലെയേഴ്സ് ഉണ്ടോ, ഒത്തിരി ഏജ്ഡ് ആയിട്ടുള്ള സ്ഥലമാണ്. അവിടെ വായിച്ചില്ല നമ്മൾ മില്യൺസ് പഴക്കമുള്ള കല്ലാണെന്ന്. വൈൽഡ് ഫയർ കാരണം ഞങ്ങളുടെ പ്ലാനൊക്കെ മാറ്റേണ്ടി വന്നു. ഞങ്ങൾ ക്യാമ്പ് ചെയ്യാനിരുന്ന സ്ഥലത്തൊന്നും ഇനി ക്യാമ്പ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവിടെ തീ കത്തിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ തണ്ടർ ബേ പ്ലാൻ ഈ തവണ ഡ്രോപ്പ് ചെയ്യുവാണ്. ഞങ്ങളൊരു റഷിംഗ് റിവർ എന്ന് പറഞ്ഞൊരു റിവറിലേക്ക് പോവാണ്. നമ്മൾ റഷിംഗ് റിവറിലെത്തി. ഒരു ക്യാമ്പിംഗ് ഗ്രൗണ്ടാണ്, മൊത്തം കാടാട്ടോ അവിടെ. ഞങ്ങൾ 2-3 ട്രെയിലിൽ കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഇത് ഫസ്റ്റ് ട്രെയിൽ. ഹായ് ഗൈസ്, നമ്മൾ ഏകദേശം കാടിൻ്റെ മധ്യഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു യൂട്യൂബ് ചാനലും കൂടെ ഉണ്ട്. Okay, let's go, guys. Let's go. Welcome to Mr. Wide. Yeah. This is the last. മണ്ണില്ലല്ലോ ശരിക്കും. മണ്ണില്ല, പാറയുടെ മുകളിൽ കുറച്ച് മണ്ണ് മാത്രമേ ഉള്ളൂ. വേറെ ഇറങ്ങാൻ സ്ഥലമില്ലായിരുന്നു. അത് ചവിട്ടും പറയാം. അത് ബദാം കഴിക്കണം. ഇങ്ങനെ കാണത്ത് ഇങ്ങനെ ഉറക്കണം. കാട്ടിൽ പെട്ടുപോയായിരുന്നു. അവസാനം
വഴി തെറ്റിയിട്ടാലും തിരിച്ചു വന്നു. പോയ സ്ഥലത്ത് തിരിച്ചു വന്നിട്ടുണ്ട്. എല്ലാവരും മടുത്തു. പോയി കുറച്ച് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാനാണോ? എല്ലാവരും ചാവാറായി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ നിർത്തിയിട്ടാണ് വണ്ടിയിലേക്കൊക്കെ ഇങ്ങനെ ചാരം വീണുകൊണ്ടിരിക്കുകയാണ്. മലയ്ക്കപ്പുറം കാട്ടിലൊക്കെ ഭയങ്കര വൈൽഡ് ഫയർ എന്നാണ് പറഞ്ഞത്. ഈ ട്രിപ്പൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ വിന്നിപെഗിന് തിരിച്ചു പോവാണ്. പിന്നെ ബ്രാൻഡൻ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നോടം വരെ ബൈ.